ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളിത് ഞങ്ങളുടെ ഇൻക്യുബേറ്ററിനകത്ത് മുട്ട വിരിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു താറാവിൻ്റെ. അത് 28-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നതായിട്ട് ഞങ്ങൾ മുട്ടയൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നത് ഞങ്ങൾ ഓരോന്നോരോന്ന് പെറുക്കി തേൻ്റെ താഴത്തെ ട്രേയിലേക്ക് വെക്കുകയാണ്. കാണിച്ചു തരാം. ഒരെണ്ണം എടുത്ത് കാണിച്ച് ഇതെടുത്ത് താറാവിൻ്റെ മുട്ട വിരിഞ്ഞ് വരും. ഞങ്ങളുടെ ഇൻക്യുബേറ്ററിനകത്ത് ഞങ്ങൾ മുട്ട വെച്ച് നിന്നിട്ട് 28-ാമത്തെ ദിവസമാണ്. എല്ലാം വിരിഞ്ഞ് വരുന്നതെല്ലാം എടുത്ത് ഞങ്ങളിത് ഇവിടെടുത്ത് താഴോട്ട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. ഇനി ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ചൂട് കൊടുക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് കാണിക്കാവേ. ആദ്യത്തെ ദിവസം ഇത്ര ആൾക്കാരെയാണ് ഞങ്ങൾ താഴോട്ട് വച്ചിരിക്കുന്നത്. ബാക്കി ഓരോരുത്തരും ഇങ്ങനെ ഇരിക്കുകയാണ്. ചരണ്ട കൈ കയറുന്നു, ഭയങ്കര പാടുമൊക്കെ എടുക്കാൻ കയറുന്നതാണ്. കേട്ടോ, ഇന്നലെ നമ്മളെ മുട്ടയെല്ലാം താഴോട്ട് ഇറക്കി വെച്ചത് അതെല്ലാം ഇന്ന് വിരിഞ്ഞിട്ടുണ്ട്. ഇനി ഇവരെല്ലാം നമ്മൾ വേറൊരു ബോക്സിലേക്ക് മാറ്റാൻ പോവുകയാണ്. അവർക്കിനി ചൂടൊക്കെ കൊടുക്കണം ഒരു 3-4-5 ദിവസത്തേക്ക്. അപ്പോൾ ഇനി നമുക്കത് ഇവരെ മാറ്റാൻ പോവുകയാണ് ഞങ്ങൾ. ഇതിൻ്റെ ഇവരെ ഞങ്ങൾ വേറെ ഒരു ബോക്സിലോട്ട് മാറ്റാനായിട്ട് പോവുകയാണ്. ഉണ്ടോ, എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടിയിരിക്കുക. ഒന്ന് കേൾക്കണ്ടോ, എല്ലാവരും ഒരുമിച്ച് ചൂടിന് വേണ്ടി ഇരിക്കും. ഇതിനെല്ലാം ഇനി പെറുക്കി ഇനി ഇവരതിനകത്തോട്ടെല്ലാം ഓടിക്കളിച്ചോളും. ഇതാണ് ഇതിന് ഇടാനായിട്ടുള്ള ബോക്സ് ഞങ്ങൾ തയ്യാറാക്കിയേക്കുന്നത്. ഇൻക്യുബേറ്ററിനകത്ത് വിരിഞ്ഞ നമ്മുടെ താറാ കുഞ്ഞുങ്ങളെ ഇട്ട് ഇത് ഇങ്ങനത്തെ ഒരു ബോക്സിനകത്താണേ. അതിൻ്റെ മേൽഭാഗം ഇതുണ്ട്, മെഷ് കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിനകത്ത് തന്നെ ഞങ്ങൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, താറാക്കുട്ടന്മാരെല്ലാം കണ്ടു. ഇവരെല്ലാം ഇറങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ ഞങ്ങൾ ഇവർക്ക് തീറ്റ കൊടുത്തത്. ഇവർക്ക് ആദ്യം കുടിക്കാൻ കൊടുത്ത വെള്ളം വയമ്പും, നമ്മുടെ പച്ചമരുന്നുമായിട്ട് കിട്ടുന്ന സാധനമാണ് വയമ്പെന്ന് പറയുന്നത്. അതും കുരുമുളകും പച്ചമഞ്ഞളും കൂടെ തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഇവർക്ക് ആദ്യം ഞങ്ങൾ കുടിക്കാൻ വേണ്ടി കൊടുത്തത്. പിന്നെ ഇവർക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തത് ഞാൻ തേങ്ങാ ചിരണ്ടി കുഞ്ഞതായിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയൊക്കെ ചെറിയ പീരയാക്കി തേങ്ങാപ്പീരയാണ് ഇവർക്ക് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കിയോക്കിയോ വെക്കുന്നുണ്ടോ. ഈ സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആയിട്ട് ഇത് കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമോ. അതുകൊണ്ടോ എല്ലാം കൂടെ ഒന്നിച്ച് അടുങ്ങിയായിരിക്കുന്നു. മാറ്റിയിട്ടാലും ഒന്ന് പിന്നെയും ഒന്നിച്ച് വരും. ചൂട് കിട്ടാനാണെന്ന് തോന്നുന്നു. ഇനിയും കുറച്ച് പേരും കൂടെ വീയാനായിട്ടുമൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതെ, ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.